ഹായ്. ആരുമില്ലാത്തവർക്ക് തണലായി ഒരമ്മക്കൂട് എന്ന പേരിൽ ഒരുപാട് വൃദ്ധസദനങ്ങൾ നമുക്കിന്ന് കാണാൻ സാധിക്കും. ലോകത്തിന്റെ നാശത്തെ സൂചിപ്പിക്കുന്ന ഒന്നാണ് പെരുകിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആരും തന്നെ തിരിച്ചറിയുന്നില്ല. അവരെങ്ങനെയാണ് ആരുമല്ലാത്തവരായത്? അല്ലെങ്കിൽ അവർക്ക് ആ അഡ്രസ്സ് നൽകിയത് ആരാണ്? ഒരുപാട് പ്രതീക്ഷകളോടെ ചായ ചൂടാറ്റി കുടിപ്പിച്ച, വെള്ളം ചൂടാക്കി കുളിപ്പിച്ച മക്കൾ തന്നെ. ഒരു പുരുഷായുസിന്റെ മുഴുവൻ അധ്വാനവും ചോരയും നൽകി വാർത്തെടുത്ത മക്കൾ. അവരൊരു രോഗിയായപ്പോ അവരെ നോക്കാൻ നേരമില്ല. അവരുടെ വാർദ്ധക്യ ജീവിതം സുന്ദരമാക്കാൻ എന്ന പേരും പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ ബാധ്യതകൾ ഒഴിവായ ജീവിതം നയിക്കാൻ വേണ്ടി, അല്ലേ? ഒരമ്മയ്ക്ക് 10 മക്കളെ നോക്കാൻ സാധിക്കുന്നുണ്ട്. അവരെന്ത് ജോലി ചെയ്തിട്ടാണെങ്കിലും അത് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്. എന്നാൽ ഒരു അമ്മയെ നോക്കാൻ 10 മക്കളെ കൊണ്ട് സാധിക്കുന്നില്ല. ഒന്നോർത്തോ, ഇത്തരം നീചമായ മനസ്സിന്റെ ഉടമയായ നിന്റേതാണ് മകനെങ്കിൽ നാളെ നിനക്കും വൃദ്ധസദനങ്ങൾ വിദൂരമല്ല. അവരൊന്ന് മനസ്സറിഞ്ഞ് കരഞ്ഞിരുന്നെങ്കിൽ നീ തിരുവിടി ചാരം മാത്രമാണ്. പ്രിയമുള്ളവരെ, ഞാൻ മാവിൻമൂട് രാധാകൃഷ്ണൻ. ഞാൻ എഴുതിയ ഒരമ്മയുടെ വിലാപം എന്ന കവിത എൻ്റെ ബഹുമാന്യ ഗുരുജനങ്ങളായ നിങ്ങളുടെ മുന്നിൽ സവിനയം സമർപ്പിക്കുന്നു. ഇതിലെ ഓരോ അഭിപ്രായങ്ങളും നിങ്ങൾ എന്നെ അറിയിക്കണമെന്നും എനിക്ക് വേണ്ട പ്രോത്സാഹനം നൽകി അനുഗ്രഹിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഒരമ്മയുടെ വിലാപം എന്ന എൻ്റെ ഈ കവിത വളരെ ഭംഗിയായി ആലാപനം ചെയ്യുകയും എഡിറ്റ് ചെയ്തും എന്നെ സഹായിച്ച ഗ്രാൻഡ് വേൾഡ്സ് ഓഡിയോ ഹബ്ബ് പ്രവർത്തകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ കവിത നിങ്ങളുടെ അവരുടെയും പരിഗണനയ്ക്കായി സവിനയം സമർപ്പിക്കുന്നു. അനുഗ്രഹിച്ചാലും. കവിത ഒരമ്മയുടെ വിലാപം. രചന മാവിൻമൂട് രാധാകൃഷ്ണൻ. ഇന്നലകളിൽ ഞാൻ കണ്ട സ്വപ്നങ്ങൾ, ശാപമേറ്റു പിടയും ക്രൂരമ്പുകൾ. അന്നു ഞാൻ കരുതിയിലയാ ഒളിയമ്പുകൾ. പെറ്റമ്മയുടെ മാറ് പിളർക്കും ധ്വനികളെന്ന് ഒരു തലമുറ നേടിയെടുത്തവ വരും തലമുറ ചവിട്ടിത്തിമിർത്താടുന്നു. മനസ്സിൽ കാഴ്ച പോയൊരന്ധനായി കുറിക്കുന്നു മഷി പടർന്ന അക്ഷരങ്ങളായി താളുകളിൽ. ഇന്നലെ എനിക്കൊരമ്മയുണ്ടായിരുന്നു. അമ്മതൻ സ്നേഹവാത്സല്യം ഞാൻ അനുഭവിച്ചറിഞ്ഞിരുന്നു. അമ്മതൻ മുലപ്പാൽ നുകർന്ന് വിശപ്പടക്കിയിരുന്നു. ആ അമൃതായിരുന്നു എൻ്റെ ഉയർച്ചയും വളർച്ചയും. ഇന്നോ പലതുമെന്നെ പഠിപ്പിച്ച ലോകമേ, പലതുകൊണ്ടും ഭയങ്കരമാണു നീ. ഒരു വിനാഴികയ്ക്കുള്ളിൽ കടന്നു വന്നു പോയി സ്വപ്നത്തിൽ നിന്നവൻ. ഞാൻ പഠിച്ച വാക്കുകൾ ആ അമ്മ അമ്മ ദൈവമാണ്. പ്രപഞ്ചത്തിലും വലിയൊരു കോവിലില്ല അമ്മ എന്ന രണ്ടക്ഷരം. പിറന്നു വീഴും കുഞ്ഞാദ്യമായി ഉച്ചരിക്കുന്നതും ആ അമ്മ. കണ്ണുനീർ പൂക്കളാൽ സ്നേഹം ചൊരിയുന്നതമ്മ. താലി കെട്ടിയ ഭർത്താവിനെ കാണപ്പെട്ട ദൈവമായി ആരാധിക്കുന്നതും അമ്മ. ഭർത്താവ് ഭക്ഷിച്ചതിൻ ശിഷ്ടം തിന്ന്
വിഷപ്പടയ്ക്ക് സംതൃപ്തയാകുന്നതും അമ്മ. കിടപ്പറയിൽ ഭർത്താവിന് അനുഭൂതി പകർന്നത് നൽകുന്നതും അമ്മ. ഭർത്താവിൻ പീഡനങ്ങൾ ഏറെ സഹിച്ചും പിറക്കാൻ പോകുന്ന കുഞ്ഞിനു വേണ്ടി എല്ലാം സഹിക്കുന്നതും അമ്മ. വീർത്ത വയറുമായി വേച്ച് വേച്ച് അമ്മ പ്രാർത്ഥിപ്പൂ കുഞ്ഞിൻ്റെ രക്ഷയ്ക്കായി. മകനേ, ഇത് അമ്മയാണ് മകനേ അമ്മ. നീയെന്നോ മറന്നുപോയ അമ്മ. എവിടെ വെച്ചെന്നറിയില്ല അന്നു നിൻ മനസ്സിൽ താളം പിഴച്ചതാകാം. സുഖാനുഭൂതികളിൽ കൈവിട്ട് പോയതാകാം. പണവും പ്രതാപവും ആഡംബരമാവുമാകാം. സ്ത്രീധനമെന്ന പൈശാചിക വേട്ടയിൽ തളർന്നു വീണതാകാം. കുബേരകുമാരിയാം പുതുമണവാട്ടിയിൽ അലിഞ്ഞതിനാലാവാം നീയെന്നോ മറന്നുപോയ അമ്മ. മകനേ, ഇതമ്മയാണ് മകനേ അമ്മ. ഉദരത്തിനുള്ളിലെ ഗർഭപാത്രത്തിൽ ജീവൻ തുടിപ്പു തുടിക്കും വേളയിൽ അറിയാതമ്മതൻ കരങ്ങൾ ഉദരത്തിൽ തഴുകി. മകനോ മകളോ എന്നറിയാതെ നാവുച്ചരിച്ചു മകനെ. ഗർഭപാത്രത്തിൽ ജീവന്റെ ബീജാണു നിക്ഷേപിച്ചു പോയ നിന്റെ അച്ഛൻ മധുവിധുരാത്രിയിലെ അതിമോഹമായിരുന്നു. ആദ്യത്തെ കൺമണി ആണായിരിക്കണം. ജീവിച്ചു കൊതി തീരും മുൻപേയാ മോഹങ്ങൾ ചിറകടിച്ചു പറന്നുപോയി. അച്ഛൻ്റെ അന്ത്യാഭിലാഷങ്ങൾ നിറഞ്ഞു നിൽക്കുമീ സ്മരണയിൽ അറിയാതമ്മതൻ ചുണ്ടുകൾ മന്ത്രിച്ചു മകനെ. ഇതമ്മയാണ് മകനേ അമ്മ. ഓരോ ദിനങ്ങളും മാസങ്ങളായി കടന്നകന്നെങ്കിലും ജീവന്റെ തുടിപ്പും വേഗതയിൽ സ്പന്ദിച്ചു. അമ്മതൻ ഗർഭപാത്രത്തിൽ നീ കാട്ടും വികൃതികൾ വേദനയിലൊരു സുഖമായിരുന്നമ്മയ്ക്ക്. എൻ്റെ കുഞ്ഞ് വളരുന്നു വേഗതയിൽ. മറ്റാരും കാണാത്ത ആ മുഖം അമ്മ മനസ്സിൽ തെളിഞ്ഞു. അച്ഛൻ്റെ മുഖഛായയാമൊരു കുസൃതിക്കുട്ടൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞൊരച്ഛൻ്റെ പുനർജന്മമാകാം. മാസം തികഞ്ഞ് മഴക്കാറുള്ള രാത്രിയിൽ ജീർണിച്ചു ചോരുന്ന ഓലപ്പുരയുടെ അകത്തളത്തിൽ പേറ്റുനോവെന്ന ക്രൂരമാം വേദനയിൽ ഞരമ്പുകൾ കടിച്ചു മുറുക്കിയമ്മ പിടഞ്ഞപ്പോൾ അമ്മതൻ രോദനം കേട്ട് പ്രകൃതി പോലും മരവിച്ചു. എങ്കിലും അമ്മയ്ക്ക് വേദന ആശ്വാസമായിരുന്നു. ചുടുകണ്ണുനീർ സന്തോഷാശ്രുക്കളായിരുന്നു. അമ്മയ്ക്ക് ഒരു കുഞ്ഞ് പിറന്നു. മകനെ,
അമ്മയാണ് മകനേ അമ്മ. എന്നോ നീ മറന്നു പോയ അമ്മ. പിറന്നു വീണ നിമിഷം വിശന്നു നീ കരഞ്ഞു. മാറോടു ചേർന്നമ്മ അമ്മിഞ്ഞപ്പാലു നുകർന്നു. ചോര ചുണ്ടമർത്തി മൊത്തി മൊത്തി നീ കുടിക്കും അമൃത്പാൽ. നിന്നെയൂട്ടിയൂട്ടി വളർത്തിയ ജീവരക്തമായിരുന്നു. കാലിട്ടടിച്ചും കൈയിട്ടടിച്ചും പാലഞ്ചും പുഞ്ചിരി തൂകിയും മുട്ടുകൾ കുത്തി ഇഴഞ്ഞു മെല്ലെ മെല്ലെ പിച്ച വെച്ചു നീ നടന്നു. നീ കാട്ടും കുരുന്നു കുസൃതി ലീലകൾ കാണാഞ്ഞ് അച്ഛനില്ലാണ്ട് പോയല്ലോ എന്നതോർത്തു അമ്മതൻ മനം തേങ്ങുമ്പോഴും അമ്മയ്ക്കു ആശ്വാസം നീയായിരുന്നു. മകനേ അമ്മയാണ് മകനേ അമ്മ. നിന്നെ നൊന്തു പ്രസവിച്ചതമ്മയല്ലേ, നിന്നെ വളർത്തിയതുമമ്മയല്ലേ, അക്ഷരമെഴുത്തിനിരുത്തിയതും അമ്മയല്ലേ, ആദ്യമായി നീ ഉച്ചരിക്ഷരം ആ അമ്മയല്ലേ. നീ വളർന്നുയരങ്ങളിൽ അച്ഛൻ്റെ അന്ത്യാഭിലാഷവും അതായിരുന്നു. നമുക്കു പിറക്കും കുഞ്ഞ് ഒരു വലിയ മനുഷ്യനാകേണം, മാനക്കേടു വരുത്താതെ ത്യാഗം സഹിച്ചും നീ വളർത്തേണം മകനെ. അമ്മയനുഭവിച്ച ത്യാഗങ്ങൾ നിന്നെ വളർത്താൻ പഠിപ്പിക്കാൻ, നിന്നെ ഉയർത്താൻ ഒരു വലിയ മനുഷ്യനാക്കി മാറ്റുവാൻ ഒരു മനുഷ്യായുസ് കൊണ്ടുപോലും തീരില്ല മകനെ. അമ്മയാണ് മകനെ അമ്മ. നീ ഉയർന്നുയരങ്ങളിൽ ചിറകുകൾ വളർന്നപ്പോൾ കൂടുവിട്ടു. നീ പറന്ന കാലങ്ങളിൽ എന്നാലും പെറ്റമ്മയെ മറക്കാനാകുമോ? ജനിച്ചു വളർന്ന വീടും നാടും മറക്കുമോ? ആദ്യമായി നാവിലുദിച്ചക്ഷരം മറക്കുമോ? മാനവരുള്ള കാലം മകനെ അമ്മയാണ് മകനെ അമ്മ. കാക്കയ്ക്ക് തൻ കുഞ്ഞും പൊൻകുഞ്ഞല്ലേ, നീ എത്ര വളർന്നാലും അമ്മയ്ക്കു കൊച്ചു കുഞ്ഞല്ലേ. നിന്റെ കീർത്തി നാടെങ്ങും പ്രശംസിക്കുമ്പോൾ അമ്മ തൻ കണ്ണുകൾ ചൊരിഞ്ഞു സന്തോഷാശ്രുക്കൾ. അധികാര പീഠത്തിലേറിയ മന്നവൻ കൊടിപാറും കാറിൽ മിന്നി മറയവേ അകലെ മാറി നിന്നമ്മ കണ്ടു മിന്നൽ വേഗത്തിൽ. വളർന്നു പറന്നു പോയ അമ്മതൻ പൊന്മകനെ മകനെ അമ്മയാണ് മകനെ അമ്മ. മുഷിഞ്ഞു നാറുന്ന വേഷവും എണ്ണമയമില്ലാതെ ചെമ്പിച്ച ചടപിടിച്ച മുടിയും അസ്ഥിക്കോലമായ വശ്യയായ രൂപവും അതാണ് മകനെ ഇന്ന് നിന്റെ അമ്മ. ആരോരുമില്ലാതെ
ഒരനാഥ വൃദ്ധയെ ആരോ താങ്ങിയെടുത്തു കൊണ്ടുവന്നു വൃദ്ധസദനത്തിൽ. ഓരോ ദിനവും കൂടുന്നു വൃദ്ധകൾ. അവരുടെ നെഞ്ചു പൊട്ടിക്കരയുന്നതാണീ പ്രകൃതിശാപം. അവസാന വണ്ടിയും കാത്തു കഴിയുന്ന അമ്മതൻ മനമതിലൊരാഗ്രഹം മാത്രം. നൊന്തു പ്രസവിച്ചു പാലൂട്ടി വളർത്തിയ അമ്മതൻ പൊന്നുണ്ണിയെ ഒരു നോക്കു കാണണം. ഒരമ്മതൻ മനസ്സിലെ നീറുന്ന ജീവിതം. വേദന തിങ്ങും സമൂഹത്തിൽ നിന്നു ഞാൻ തൂലിക തുമ്പിനാൽ പ്രതികരിക്കുമ്പോൾ നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. പെറ്റമ്മതൻ കണ്ണീർ വീഴും മണ്ണിൽ പൊന്നുവിളയില്ല, നാശം വിളയും. നാശം വിതച്ചു നിങ്ങൾ നാടു കൊയ്യുമ്പോൾ പെറ്റമ്മതൻ കുളിസീനും ക്യാമറയിൽ പകരും. കേരം മുറിച്ചു നിങ്ങൾ റബ്ബർ നട്ടില്ലേ, കുന്നും മലയും ഇടിച്ചു നിരത്തി വികൃതി കാട്ടിയില്ലേ. തോടും കുളവും വയലും നികത്തി നിങ്ങൾ അമ്മതൻ പ്രകൃതിയെ നഗ്നയാക്കിയില്ലേ. എള്ളും പയറും മുതിരയും തുമ്പയും നീർമാതളവും കലം പൊട്ടിയും കാലത്തിൻ കുത്തൊഴുക്കിൽ നിങ്ങൾ ചവിട്ടി മെതിച്ചില്ലേ. നീരുറവകൾ വിറ്റ് നിങ്ങൾ ധാനം കൊയ്തില്ലേ. രക്തബന്ധങ്ങൾ തകർത്തതും നിങ്ങൾ, മനുഷ്യ മനസ്സുകളെ കശാപ്പു ചെയ്തതും നിങ്ങൾ. ഗുരു ശിഷ്യ ബന്ധം തകർത്തതും നിങ്ങൾ. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ